ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ കൊറോണ വന്നേ പിന്നെ കൂട്ടുകാരെല്ലാവരും വീട്ടിലിരുന്ന് മടുത്തോ? ബോറടിക്കുന്നുണ്ടോ? സാരില്ലട്ടോ, ആരും വിഷമിക്കണ്ട, ഇതെല്ലാം കടന്നുപോകും. പഴയതുപോലെ എല്ലാമായി തീരുവാൻ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കില്ലേ? നമുക്ക് പുതിയ പാഠഭാഗത്തിലേക്ക് കടന്നാലോ. ആർ യു റെഡി? ഇതെന്തേ ഒരു സന്തോഷമില്ലാണ്ടിരിക്കുന്നേ? എല്ലാവരും സന്തോഷത്തോടെ ഉഷാറായി ഒന്ന് പറഞ്ഞേ. ആർ യു റെഡി? യെസ്. ആ, നിങ്ങളെല്ലാവരും മിടുക്കരാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ഈശോ എവിടെയാ ജനിച്ചതെന്ന് പഠിച്ചു. ഈശോ എവിടെയാ ജനിച്ചേ? ബെത്ലഹേമിൽ. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലാണ് ഈശോ ജനിച്ചത്. ബെത്ലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? അപ്പത്തിൻ്റെ ഭവനം. നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ജീവന്റെ അപ്പം നിന്നെ തേടി ഭൂമിയിൽ വന്നിതാ നിൽക്കുന്നു. ഈശോയാണ് ജീവന്റെ അപ്പം. ആ ജീവന്റെ അപ്പം ഭൂമിയിലേക്ക് പിറന്നു വീണതാണ് ബെത്ലഹേമിലെ കാഴ്ത്തലത്തിൽ. ഈശോയെ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. അപ്പത്തിൻ്റെ ഭവനമെന്ന് പറയുന്ന ബെത്ലഹേം എങ്ങനെയുള്ളതായിരുന്നു? കാലികളുടെ സങ്കേതമായിരുന്നു. കാലിത്തൊഴുത്തിൽ ആരൊക്കെയുള്ളത്? പശു ഉണ്ടാവും, കാളയുണ്ടാകും, ആടുണ്ടാകും. അങ്ങനെയുള്ള കാലിത്തൊഴുത്തിലാണ് നമ്മുടെ ഉണ്ണീശോ പിറന്നത്. ജീവന്റെ അപ്പമായി ഈശോ അങ്ങനെ പിറന്നപ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂടും നമുക്ക് ഈശോയ്ക്ക് വേണ്ടി ഒരുക്കണം. നിങ്ങളെല്ലാവരും ഒരുക്കില്ലേ? ഈശോ ജനിച്ചപ്പോൾ കിഴക്കൊരു നക്ഷത്രം ഉദിച്ചു. ആ നക്ഷത്രം ആർക്കാണ് വഴികാട്ടിയായി തീർന്നത്? രാജാക്കന്മാർ. രാജാക്കന്മാര് ഈശോയുടെ അടുത്തേക്ക് യാത്രയായി. എന്താ കൂട്ടുകാരി ഈ വഴികാട്ടി എന്ന് പറഞ്ഞ? വഴികാട്ടി എന്ന് പറഞ്ഞാൽ വഴി കാണിച്ചു തരുന്ന ആള്. നമ്മൾ ഇപ്പൊ തിരുവനന്തപുരത്തേക്കോ കൊച്ചിയിലേക്കോ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വഴി കണ്ടുപിടിക്കണ്ടേ? അത് നമ്മളിപ്പോ എന്താ ചെയ്യുന്നേ? ആ, ഫോൺ എടുത്തുകൊണ്ട് അതിൽ ഗൂഗിൾ മാപ്പ് നോക്കി സ്ഥലം കണ്ടുപിടിക്കും. അതുപോലെ ഈശോയെ തേടി വന്ന ജ്ഞാനികൾക്ക് വഴികാട്ടിയായിത്തീർന്നത് ഒരു നക്ഷത്രമായിരുന്നു. നമ്മളും ഈശോയിലേക്ക് വഴികാട്ടികളായി മാറേണ്ടതാണ്. നമ്മൾ എങ്ങോട്ടാണ് വഴി കാണിക്കേണ്ടത്? നന്മയിലേക്ക്. പാപത്തിലേക്കാണോ? അല്ല, പാപം ചെയ്യരുത്. ഈശോയിലേക്കുള്ള വഴികാട്ടികളായി നമ്മൾ ഓരോരുത്തരും മാറണം. നമുക്ക് മുമ്പേ കടന്നുപോയ അനേകം വിശുദ്ധരുണ്ടായിരുന്നു. നമ്മൾ പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ രൂപക്കൂട്ടിൽ കാണും അല്ലേ? ആ, അവരെല്ലാവരും നന്മ ചെയ്തുകൊണ്ട് നല്ല വഴികാട്ടികളായി തീർന്നവരായിരുന്നു. നമുക്കും മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് നല്ല വഴികാട്ടികളായി മാറാം. നമുക്കൊരു പാട്ട് പഠിച്ചാലോ? എല്ലാവരും റെഡിയാണോ? ആദ്യം സിസ്റ്റർ പാടിത്തരാവേ, അതിനുശേഷം മക്കളെല്ലാവരും സിസ്റ്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് പാടണം. പാടില്ലേ? പൊന്നുണ്ണി ഭൂമിയിൽ ജാതനായപ്പോൾ കിഴക്കുതിച്ചൊരു നക്ഷത്രം, നക്ഷത്രത്തിൻ പൊൻപ്രഭയിൽ രാജാക്കന്മാർ യാത്രയായി, രാജാക്കന്മാർ യാത്രയായി. ഒന്നും കൂടി സിസ്റ്റർ പാടാവേ, എല്ലാവരും ചേർന്ന് പാടണേ. പൊന്നുണ്ണി ഭൂമിയിൽ ജാതനായപ്പോൾ കിഴക്കുതിച്ചൊരു നക്ഷത്രം, നക്ഷത്രത്തിൻ പൊൻപ്രഭയിൽ രാജാക്കന്മാർ യാത്രയായി, രാജാക്കന്മാർ യാത്രയായി. പോകാം കൂട്ടരെ പോകാം, നമുക്കും ഉണ്ണിയെ കാണാം. ഉണ്ണിക്ക് നൽകാം പൊന്നും സമ്മാൻ, ഉണ്ണീശ്വയൻ കൂടെ വായോ, ഉണ്ണീശ്വയൻ കൂടെ വായോ. എല്ലാവരും പഠിച്ചോ? എങ്കിൽ നമുക്ക് ചുവടുകൾ മാറ്റി ചവിട്ടി സന്തോഷത്തോടെ ഈശോയെ സ്നേഹിച്ചുകൊണ്ട് ഒന്ന് പാടിയാലോ? എല്ലാവരും ചേർന്ന് പാടില്ലേ? പൊന്നുണ്ണി ഭൂമിയിൽ ജാതനായപ്പോ കിഴക്കുതിച്ചൊരു നക്ഷത്രം, നക്ഷത്രത്തിൻ പൊൻപ്രഭയിൽ രാജാക്കന്മാർ യാത്രയായി, രാജാക്കന്മാർ യാത്രയായി. എന്താണ്? പൊന്നുണ്ണി ഭൂമിയിൽ ജാതനായപ്പോൾ
കിഴക്കുദിച്ചൊരു നക്ഷത്രം. നമ്മൾ പറഞ്ഞില്ലേ അത്ഭുത നക്ഷത്രം? ആ നക്ഷത്രത്തെ നോക്കി ആരാ പോയത്? രാജാക്കന്മാർ. രാജാക്കന്മാര് ഈശോയുടെ അടുത്തേക്ക് യാത്രയായി. പോകാം, നമുക്ക് പോകാം, നമുക്ക് ഈശോയുടെ കൂടെ പോണ്ടേ? എവിടേക്കാണ്? ബെത്ലഹേമിലെ കാലിത്തൊഴുത്ത് കാണാൻ അല്ലേ? ആ നമുക്കും പോകാം. അപ്പൊ എല്ലാവരും ചേർന്ന് സിസ്റ്ററിന്റെ കൂടെ ആക്ഷൻസ് ഒക്കെ കാണിച്ച് നന്നായി കളിക്കണേ. പൊന്നുണ്ണി ഭൂമിയിൽ ജാതനായ പൊക്കിഴക്കൊതിച്ചൊരു നക്ഷത്രം, നക്ഷത്രത്തിൻ പൊൻപ്രഭയിൽ രാജാക്കന്മാർ യാത്രയായി. രാജാക്കന്മാർ യാത്രയായി. പോകാം കൂട്ടരെ പോകാം, നമുക്കും ഉണ്ണിയെ കാണാം. ഉണ്ണിക്ക് നൽകാം പൊന്നുമ സമ്മാനം. ഉണ്ണീശ്വയൻ കൂടെ വായോ, ഉണ്ണീശ്വയൻ കൂടെ വായോ. എല്ലാവർക്കും കിട്ടിയോ? സിസ്റ്റർ ഒരു പ്രാവശ്യം കൂടി കാണിക്കാവേ. പൊന്നുണ്ണി ഭൂമിയിൽ ജാതനായപ്പോ കിഴക്കൊതിച്ചൊരു നക്ഷത്രം, നക്ഷത്രത്തിൻ പൊൻപ്രഭയിൽ രാജാക്കന്മാർ യാത്രയായി. രാജാക്കന്മാർ യാത്രയായി. പോകാം കൂട്ടരെ പോകാം, നമുക്കും ഉണ്ണിയെ കാണാം. ഉണ്ണിക്ക് നൽകാം പൊന്നുമ സമ്മാനം. ഉണ്ണീശ്വയൻ കൂടെ വായോ, ഉണ്ണീശ്വയൻ കൂടെ വായോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്കില് നിങ്ങളെ വീട്ടിലെ പപ്പനെയും മമ്മീനെയും അപ്പാപ്പനെയും അമ്മാമ്മനെയും ചേച്ചിനെയും ചേട്ടനെ എല്ലാവരെയും കൂടെ പിടിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിച്ച് ഈ പാട്ട് പാടി ഡാൻസ് കളിക്കില്ലേ? നമുക്കൊരു വചനം പഠിച്ചാലോ? ഈശോയാണ് ജീവന്റെ അപ്പമെന്ന് നമ്മൾ പഠിച്ചു. ഏറ്റവും സിമ്പിളായ ഒരു വചനം സിസ്റ്റർ പഠിപ്പിക്കാം. എല്ലാവരും പഠിക്കില്ലേ? യോഹന്നാൻ 6:48. ഞാൻ ജീവന്റെ അപ്പമാണ്. എല്ലാവരും പഠിച്ചോ? ഒന്നും കൂടി പറയാം. ഞാൻ ജീവന്റെ അപ്പമാണ്. യോഹന്നാൻ 6:48. നിങ്ങൾ ക്രിസ്മസ് കാർഡ് കണ്ടിട്ടുണ്ടോ? ദേ ഇതാണ് ക്രിസ്മസ് കാർഡ്. നല്ല മനോഹരമായിരിക്കുന്നല്ലേ? ഇതിലൊക്കെ ആരൊക്കെയുള്ളേ? ഔസേപിതാവുണ്ട്, ഉണ്ണീശുണ്ട്, മാതാവുണ്ട്, പിന്നെ ആടുകളുണ്ട്. ദേ കണ്ടോ, ഇതാ അത്ഭുത നക്ഷത്രം. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളുണ്ട്. കൂട്ടുകാരെ, നമുക്ക് നക്ഷത്രം ഉണ്ടാക്കാൻ പഠിച്ചാലോ? നക്ഷത്രം ഉണ്ടാക്കാൻ അറിയോ? എങ്കിൽ സിസ്റ്റർ ഇപ്പോൾ നക്ഷത്രം ഉണ്ടാക്കാൻ പഠിപ്പിക്കാം. നിങ്ങൾ വേഗം തന്നെ പേപ്പറും പേനയും കത്രികയൊക്കെ എടുത്ത് റെഡിയായിരിക്കണേ. നമുക്ക് നക്ഷത്രം ഉണ്ടാക്കാം. ആദ്യം ഇങ്ങനെ ഒരു വര വരക്കാം. പിന്നെ ഈ മൂലയിൽ കൂടി മറ്റൊരു വര. കൂട്ടുകാർ വരക്കുന്നില്ലേ? പിന്നെ ഈ മൂലയിൽ നിന്ന് ഇങ്ങോട്ടൊരു വര. ഇനി ഒരു മൂലയും കൂടി നമ്മൾ കൂട്ടി യോജിപ്പിച്ചാൽ മതി. ദേ നക്ഷത്രം കണ്ടോ? ഇനി നമുക്കിതിനെ വെട്ടിയാലോ? കത്രിക എടുത്ത് നക്ഷത്രങ്ങൾക്കുള്ള ഈ മൂലകൾ നമുക്ക് ആദ്യം വെട്ടാം. ഡിസംബർ മാസത്തിലാകുമ്പോൾ നമ്മൾ നക്ഷത്രങ്ങളൊക്കെ വീട്ടിൽ തൂക്കുമല്ലേ. ആ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് ഇപ്പോൾ സിസ്റ്റർ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞുമക്കളെല്ലാവരും വെട്ടുന്നുണ്ടോ? അങ്ങനെ നക്ഷത്രം നമ്മൾ വെട്ടിക്കഴിഞ്ഞു. കണ്ടോ, ഹായ്, മനോഹരമായിരിക്കുന്നല്ലേ. ഈ നക്ഷത്രം വെറുതെ വെട്ടിവെച്ച മാത്രം പോരാ, നമുക്കതില് സുകൃതപം കൂടി എഴുതിയാലോ. ഉണ്ണീശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കണ്ടോ എന്താ എഴുതിയിരിക്കുന്നേ? ഉണ്ണീശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എല്ലാവരും ചേർന്ന് പറഞ്ഞേ. ഉണ്ണീശോയെ,
ഞാനങ്ങേ സ്നേഹിക്കുന്നു. ഈ ആഴ്ച കൂട്ടുകാർക്ക് ചെയ്യാനുള്ള ആക്ടിവിറ്റി ഇതാണ്. നിങ്ങൾ ഇതുപോലെ നക്ഷത്രങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ മാതാപിതാക്കളുടെ സഹായത്തോടെ അത് ടീച്ചേഴ്സിനും കൂട്ടുകാർക്കും അയച്ചു കൊടുക്കണം. ഇങ്ങനെ നക്ഷത്രങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരട്ടോ, ഇതുപോലെ അതിൽ സുഹൃത്ത് ജപം കൂടി എഴുതണം. എല്ലാവരും എഴുതില്ലേ? ടീച്ചേഴ്സിനും കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കില്ലേ? അയച്ചു കൊടുക്കണം കേട്ടോ. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഉണ്ണീശോ ജനിച്ചത് ബെത്ലഹേമിലാണെന്ന് പഠിച്ചു. ബെത്ലഹേം എന്ന വാക്കിനർത്ഥം അപ്പത്തിൻ്റെ ഭവനമാണെന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞേ? ഉണ്ണീശോ ബെത്ലഹേമിൽ ജനിച്ചപ്പോൾ ഈശോയെ കാണാൻ വേണ്ടി ജ്ഞാനികൾ വന്നല്ലേ. അവർക്ക് വഴികാട്ടിയായി തീർന്നത് ആരാ? ആ അത്ഭുത നക്ഷത്രം. പിന്നെ ആക്ഷൻ സോങ്ങും കളിച്ചു. നമ്മൾ നക്ഷത്രം ഉണ്ടാക്കാൻ പഠിച്ചു, അതിൽ സുഹൃത്ത് ജപം എഴുതി. നിങ്ങളും ഓരോ നക്ഷത്രങ്ങളായി മാറണം. അതുപോലെ ഈശോയെ കാണിച്ചു കൊടുക്കാനുള്ള വഴികാട്ടികളാണ് നാം ഓരോരുത്തരും. കിഴക്ക് ഉദിച്ചു നിന്ന നക്ഷത്രത്തെ നോക്കി ജ്ഞാനികൾ യാത്രയായതുപോലെ നമുക്കും ഈശോയിലേക്ക് യാത്രയാകണം. നിങ്ങളും മറ്റുള്ളവർക്ക് വഴികാട്ടിയായി മാറില്ലേ? ഈശോയുടെ കൊച്ചുകൂട്ടാരെ, ഈശോയ്ക്കൊന്ന് ഒരു ചക്കര ഉമ്മ കൊടുത്തേ. ഒന്ന് കെട്ടിപ്പിടിച്ച് ഈശോയ്ക്കൊരു ഉമ്മ കൊടുത്തേ. ആ വെരി ഗുഡ്. നിങ്ങളിന്ന് ഈശോയെ സ്നേഹിച്ചതുകൊണ്ട് ഈശോയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ടാവട്ടോ. എൻ്റെ എല്ലാ കൊച്ചുകൂട്ടുകാർക്കും ഇന്നത്തെ ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും നിറഞ്ഞുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.